എല്ലാവർക്കും നമസ്കാരം. ഞാൻ കൃഷ്ണ. അപ്പോൾ ഞാനിന്ന് ഓണം സ്പെഷ്യൽ കൂട്ടുകറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കൂട്ടുകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. ഇത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് കടല പിറ്റേ ദിവസം കുറച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്ത് വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ആവശ്യം ചേനയും കായയും മീഡിയം സൈസിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് വേണ്ടവർക്ക് ക്യാരറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കൂട്ടുകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ഞാനിവിടെ ഒരു കൽച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ കടല ചേർത്ത് കൊടുക്കുകയാണ്. കൂട്ടുകറി നമുക്ക് മൺചട്ടിയിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ കൽച്ചട്ടി ഉള്ളതുകൊണ്ടാണ് അതെടുത്തത്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കണ കൂട്ടുകറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. കടലയുടെ കൂടെ നമ്മൾ അരിഞ്ഞ് വച്ചിരിക്കുന്ന ചേനയും കായയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് കിട്ടാൻ വേണ്ടി ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി അപ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കണ്ട, ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിത് അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നതിനായി നമുക്ക് ഈ കഷ്ണമൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ കഷ്ണത്തിൽ പിടിക്കാൻ വേണ്ടി നമ്മളിത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാൻ പോവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ 1/2 മുറി തേങ്ങ കുറച്ച് ജീരകം ഇട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഷ്ണമൊക്കെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയാണത്. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ചു. ഇനി ഞാൻ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇനി അരപ്പ് ഇതിലേക്ക് നല്ലോണം മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യം ശർക്കരപ്പാനിയാണ്. നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂട്ടുകറിക്ക് ചെറിയൊരു മധുരം വേണം. ഇനി നമുക്കിത് ഒന്നും കൂടി അടച്ചു വെച്ച് തിളപ്പിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അതായത് തേങ്ങയൊക്കെ നല്ലോണം കഷ്ണത്തിൽ പറ്റിയിരിക്കുന്ന ആ പരുവത്തിൽ നമുക്ക് കിട്ടണം. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇത് അടച്ചു വെച്ചു. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ നമ്മുടെ അരപ്പ് ഉണ്ടാക്കിയതൊക്കെ ഇതിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം കുറുകി കഷ്ണത്തുമ്മയൊക്കെ നല്ലോണം പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൂട്ടുകറിയുടെ ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കിടക്കുകയാണ്. ഇനി നമുക്ക് ഒരു തേങ്ങ ഇതിലേക്ക് വറുത്തെടുക്കണം. ഒരു തേങ്ങ 2 മുറി തേങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പാനിലേക്ക് നല്ലോണം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് പൊട്ടിച്ച് ഉണക്കമുളകും ചേർത്ത് കറിവേപ്പിലയും ഉഴുന്നും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ അതായത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 2 മുറി തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി തേങ്ങ നല്ലോണം മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഈ തേങ്ങ വറുത്തെടുക്കുന്നതിലാണ് കൂട്ടുകറിയുടെ ടേസ്റ്റ്. അപ്പോൾ ഈ തേങ്ങ നല്ലോണം മൊരിയിച്ചെടുത്ത് വറുത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും വെളിച്ചെണ്ണയൊക്കെ ഒരു ലോഭവും ഇല്ലാതെ ഉപയോഗിച്ചാൽ മാത്രമേ കൂട്ടുകറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ അമ്മ പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെ വറുത്ത് കിട്ടിയിരിക്കുന്ന തേങ്ങ ഇനി നമുക്ക് ആ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുത്തത് ചേർത്തതിന് ശേഷം അതിലേക്കൊന്ന് മിക്സ് ചെയ്യാനേ പാടുള്ളൂ. കൂടുതൽ ഇളക്കിയാൽ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഈ തേങ്ങ വറുത്തിടുന്നതിലാണ് നമ്മുടെ കൂട്ടുകറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടം കൂട്ടുകറിയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും സദ്യയിൽ ഓരോ സ്പെഷ്യൽ ഐറ്റംസൊക്കെ
ഇഷ്ടമുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കൂട്ടുകറി തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളത് വീട്ടിലുണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്